പ്രകൃതിക്ക് വേണ്ടിയും പീഡിത സമൂഹത്തിന് വേണ്ടിയും സജീവമായി നിലകൊണ്ട കവയത്രി സുഗതകുമാരിയുടെ ഓർമ്മദിനമാണിന്ന്. മണ്ണിനും മരത്തിനും മനുഷ്യനും വേണ്ടി വാക്കും വരികളും ജീവിതവും ഒഴിഞ്ഞുവെച്ച കവയത്രിയുടെ ഓർമ്മകളിലാണ് ഇന്ന് സാഹിത്യലോകം. രാത്രി മഴ പണ്ടിന്റെ സൗഭാഗ്യ രാത്രികളിൽ എന്നെ ചിരിപ്പിച്ച് എനിക്ക് ശവപുഷ്പങ്ങൾ വേണ്ട, മരിച്ചവർക്ക് പൂക്കൾ വേണ്ട, ജീവിച്ചിരിക്കുമ്പോൾ ഇത്തിരി സ്നേഹം തരിക. മറ്റെന്തിനേക്കാളും മനുഷ്യനെയും പ്രകൃതിയെയും സ്നേഹിച്ച കവയത്രി സുഗതകുമാരിയുടെ വാക്കുകളാണിത്. കവിതകളിലൂടെ മാത്രമല്ല, തൻ്റെ ജീവിതത്തിലെ ഓരോ നാൾ വഴികളിലും അവർ പ്രകൃതിയുടെയും ബാധിക്കപ്പെട്ടവരുടെയും കാവലാളായി. എഴുതിയ വരികളിലും പറഞ്ഞ വാക്കുകളിലും അവർ ഉറച്ചു നിന്നു, അതിനായി പോരാടി. നീചമായ ഉപഭോഗ തൃഷ്ണയെന്നോ ആർത്തിയെന്നോ എന്താ പറയേണ്ടത്, അതിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്ത്രീകളെ. വികാരസാന്ദ്രവും കൽപ്പനാസുന്ദരവുമായ ശൈലിയിൽ മനുഷ്യരുടെ സ്വകാര്യവും സാമൂഹികവുമായ അനുഭവങ്ങൾ ആവിഷ്കരിക്കുന്ന ഒട്ടേറെ കവിതകൾ സുഗതകുമാരി മലയാളത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. അരനൂറ്റാണ്ടിലധികം നീണ്ട കാവ്യജീവിതത്തിൽ യാതന അനുഭവിക്കുന്നവരിലേക്കും തെരുവിലേക്കും കടന്നു ചെന്ന കവയത്രി മനുഷ്യജീവിതത്തിലെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ സാഹിത്യലോകത്തിനു മുന്നിൽ തുറന്നിട്ടു. ജാഗ്രതയുടെയും സ്വപ്നത്തിന്റെയും ധാതുക്കളായിരുന്നു സുഗതകുമാരിയുടെ കവിതകളുടെ നിർമ്മാണ വസ്തുക്കൾ. അവരുടെ കവിതകളുടെ ആദ്യഘട്ടം സ്വപ്നത്തിൻ്റെതായിരുന്നു. മുത്തുച്ചിപ്പയിലും പാതിരാപ്പൂക്കളിലും ഇരുൾച്ചിറകുകളിലും രാത്രിമഴയിലും നമുക്കിത് കാണുവാൻ കഴിയും. എന്നാൽ 80-കൾക്ക് ശേഷം സുഗതകുമാരിയുടെ കവിതാ പ്രതലം മാറി. സൈലന്റ് വാലി പ്രക്ഷോഭവും തുടർന്നുണ്ടായ പരിസ്ഥിതി പ്രസ്ഥാനവും അവരുടെ രചനകളിലും ജീവിതത്തിലും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. തുടർന്നിങ്ങോട്ട് രചിച്ച കാവ്യങ്ങളിലെല്ലാം വ്യസനത്തിന്റെയും ജാഗ്രതയുടെയും പ്രതിഫലനം നിഴലിച്ചു കാണാം. ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി. ജീവിത സായാഹ്നത്തിൽ പ്രിയ കവയത്രി കൊതിച്ചത് ഒരു ആൽമരമാണ്. ചുവന്ന പഴങ്ങളുണ്ടാകുന്ന ആൽമരം. ഒരുപാട് പക്ഷികൾ അതിൽ വരും. തത്തകൾ വന്ന് പഴങ്ങൾ തിന്നും. അതിൻ്റെ പുറത്തൊന്നും എഴുതി വെക്കരുത്, അവിടെ ചിതാഭസ്മവും കൊണ്ടുവയ്ക്കരുത്. ആ ആൽമരം തിരുവനന്തപുരത്തെ പേയാടെന്ന സ്ഥലത്ത് മനസ്സിന്റെ താളം തെറ്റിയ നിരാലംബർക്കായി അവർ പടുത്തുയർത്തിയ അഭയയുടെ പിറകുവശത്തെ പാറക്കൂട്ടത്തിനടുത്ത് നടണമെന്നും തൻ്റെ ഒസ്യത്തിൽ സുഗതകുമാരി എഴുതിവെച്ചു. സ്നേഹത്തിനും വിശ്വാസത്തിനും മഴയ്ക്കും വെയിലിനും മണ്ണിനും തണലിനും അന്നത്തിനും ശിരസിൽ കൈവച്ച അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞാണ് പ്രിയ കവയത്രി യാത്രയാകുന്നത്. സിന്ധൂരി വിജയൻ, കൾച്ചറൽ ഡെസ്ക്, കൈരളി ന്യൂസ്.